കാണുമ്പോൾ നമ്മളിപ്പോ നമ്മുടെ ട്രാവൽ കഴിച്ചു, ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഡോക്ടർ സലീം അലിയുടെ ശിഷ്യനായിരുന്ന സുഗതൻ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. അദ്ദേഹം ഒരു പക്ഷി നിരീക്ഷകനാണ്. ഒരു സെക്ഷനിലോട്ടാണ് പോണത്. സലീം അലി സാറിന്റെ ശിഷ്യനായ സുഗതൻ സാറിന്റെ ക്ലാസ് കഴിഞ്ഞു. മൂന്ന് മണിക്കൂറിന്റെ ക്ലാസ് ആയിരുന്നു. പ്രസന്റേഷൻ വെച്ചിട്ടാണ് സാർ ക്ലാസ് എടുത്തത്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. യൂഷ്വലി കുറെ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിഞ്ഞു, സ്പീഷീസിനെ കുറിച്ചൊക്കെ അറിഞ്ഞു. ഇനി നമുക്ക് 1:30 to 3:30 വരെ ബ്രേക്ക് ആണ്, ഫുഡ് കഴിക്കുക. 3:30 നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. സോ വി വിൽ മീറ്റ് ഓൺ 2 hours later. 4 മണിയായി. നമ്മൾ ചായയും എല്ലാം തീർന്നു. നല്ല കിടിലും വാഴക്കാപ്പവും ചായയും കുടിച്ച് നമ്മൾ നേരെ നമ്മളിപ്പോൾ ചെല്ലാൻ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെയിനായിട്ട് 300 രൂപ കൊടുത്ത് ഫീസ് കൊടുത്ത് നമ്മൾ കയറുന്ന ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു സ്ഥലമുണ്ട്. ഏകദേശം 3 മണിക്കൂർ യാത്രയുള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ശേഷം ഇത് പക്ഷി നിരീക്ഷണ പാതയാണ്, സലീം അലി പക്ഷി നിരീക്ഷണ പാത. നാളെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒറ്റയ്ക്കോ കൂട്ടമായിട്ടോ വന്നു കഴിഞ്ഞാൽ ആ കാട്ടിൽ പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ പെർമിഷൻ ഇറങ്ങി 50 രൂപ പാസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു ദിവസം ചെലവഴിക്കാം. 6 മണിക്ക് കാട്ടിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്ക് വെളിയിലേക്ക് പോകണം, നിർബന്ധമാണ്. നിങ്ങൾ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു, ബോട്ടിൽ പടം അങ്ങോട്ട് തിരിഞ്ഞു. എത്തിയിരിക്കുകയാണ്. കംപ്ലീറ്റ് സൈലൻസോട് പോകേണ്ട സ്ഥലമാണ്. ഈടക്കായിട്ട് കാട്ടാനകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇവിടെ ഫെൻസൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ വിവിധനം ഇതിപ്പോൾ നമ്മൾ കറണ്ട് എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾ മരിച്ചു പോകും. മരിച്ചു വരയ്ക്കുമ്പോൾ നമ്മൾ ഈ ബാറ്ററി എന്നാണ് ഈ സെറ്റ് വെച്ചിട്ട് ഒരു സെക്കൻഡ് ഇത് കേട്ടോളാം. ടിക്കടിക്കുന്നതിനനുസരിച്ചാണ് കറണ്ട് പോകുന്നത്. മനസ്സിലായോ? ഇതിൽ ആ ഒരു മൃഗം വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ആ കറണ്ട് ഇല്ലാത്തൊരു ടൈമുണ്ട്. ആ സൗണ്ട് അടിക്കുന്നില്ലേ, ആ സമയത്താ കറണ്ട് പോകുന്നത്. അടിക്കാത്ത സമയത്ത് കറണ്ട് ഇല്ല, അപ്പൊ ആ വിട്ടുപോകും. എടുത്ത് അടിച്ച് തെറിപ്പിച്ചോളൂ. ബേർഡ്സ് ഉണ്ട് അതില്, അല്ല ലോകത്ത് 590 വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ട്. അതില് 322 വെറൈറ്റീസ് ഈ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിയിൽ തന്നെ ഉണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് വെറൈറ്റീസ് ഒക്കെ. നിങ്ങൾ വേറെ വെള്ളമായിട്ടോ ഏത് വേറെ ഏതായാലും നിങ്ങൾ എങ്ങനെയിട്ട് തിരുമ്പിയാലും ശരീരത്തിൽ ഇത് വെള്ളമായിരിക്കും. ഇത് കണ്ടോ സ്പോഞ്ചായിട്ട് വരുന്നുണ്ടോ? ഒരല്പം പോലും വെള്ളം ഇതിലുണ്ടാവില്ല. പറയണേ കൂടോ എന്നിട്ടല്ലേ ചികിത്സിക്കണേ. ഞാൻ വൈദ്യനൊന്നുമല്ല. ഇപ്പൊ നമ്മളൊരു പഴുപ്പ് പിടിച്ച മുറിവൊക്കെ കുറെ പഴകിയ മുറിവ് പഴുപ്പ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇത് സ്പോഞ്ചായി. ഇതങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പഴുപ്പും വെള്ളവും എല്ലാം ഇത് വലിച്ചെടുക്കും.
മുറിവിനെ ഫ്രഷാക്കും, ഫ്രഷാക്കിട്ട് കൊടുക്കും. ഈ തിരുമ്മിയെ കിട്ടുന്ന പൊടിയില്ലേ, ഈ പൊടി മുറിവിലേക്ക് ഇടുക. മുറിവിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് മുറിവിടും. എവിടെയാണ് തിരുമ്മിട്ടാ നിൽക്കും, രണ്ട് കൈകളും കൂടി തിരുമ്മിട്ടാ കിട്ടാ. സംഭവം മനസ്സിലായോ? ഈ ചെടിയാണത്, ഇത് സിന്ദൂരം ചെങ്കൊല്ലി എന്നൊക്കെ പറയുന്ന ഒരു മരമാണ്. അതിന് മുറിവുണക്കാനൊക്കെ പറയാം. അതൊക്കെ മുറിവാണ്. നാളെ ഒന്നും അങ്ങനെയല്ല, ഞെക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് നാളെ വെച്ചിട്ട് അതിനകത്ത് കയറ്റി വെച്ചാൽ അതൊക്കെ ഒരു മുറിവ്. സോ സാർ, നമ്മുടെ ട്രിപ്പ് അങ്ങനെ ഇന്നത്തെ ഒരു അവസാനത്ത് ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വീണ്ടും ഈ ടൂറിസ്റ്റുകൾക്ക് പോകാനുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലായിരുന്നു നമ്മൾ ഇതുവരെ ഇത്രയും നേരം പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. വിവിധ തരം പക്ഷികളെ നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ ആനത്തിന്റെ പിണ്ടവും ആനത്തിന്റെ ആനയുടെ കാൽപാദങ്ങളും നമ്മൾ കാണുകയുണ്ടായി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കുരങ്ങന്മാരെ കാണാൻ കിട്ടി. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വന്നിട്ട് ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്ഥലമാണ് ഈ തട്ടേക്കാട് പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്ന് പറയുന്ന ഈ സ്ഥലം. ആരതി, താങ്കൾ എന്ത് പറയുന്നു? എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലത്തെ ഞങ്ങളങ്ങനെ ക്യാമ്പിന്റെ ഇങ്ങനെ പുറത്തിറങ്ങിക്കോളും. ഇതാണ് തട്ടേക്കാടിന്റെ മാപ്പ്. ഇവിടുന്നാണ് നമ്മളിപ്പോ ഇങ്ങനെ വന്നിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്ത് പോവാ, താമസ സ്ഥലത്തോട്ട് തിരിച്ചു പോവാണ്. അപ്പൊ നമ്മള് ക്ലീൻ ആയിട്ട് നമ്മുടെ പക്ഷി സങ്കേതം കണ്ടു കഴിഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും നമ്മുടെ ഡോർമെറ്ററിയിലോട്ട് പോവുകയാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പക്ഷികളെ എനിക്ക് കാണാൻ പറ്റി. എന്തെന്ന് പറഞ്ഞാൽ ഇവർ നേരെ പുറകിൽ, ഇപ്പോൾ ക്യാമറമാനാണെങ്കിലും നേരെ പുറകിലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് പേർക്കൊരു ഭാഗ്യം കിട്ടി. എന്താന്ന് വെച്ചാൽ വേഴാമ്പലേൻ്റെ കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന ആ ഒരു വ്യൂ കറക്റ്റായിട്ട് കിട്ടി. ഞങ്ങൾ സൂം ചെയ്യാൻ പറ്റില്ല, വന്നു കഴിഞ്ഞാൽ മരത്തിൻ്റെ മുകളിലല്ലേ. കറക്റ്റായിട്ട് ആ ഒരു വ്യൂ കിട്ടി. അത് പനിയുടെ മാറിയത്, അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഒരു വ്യൂ നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ മേരി മിസ് ആണ്. മേരി മിസ് ആണ് നമ്മുടെ ഗൈഡിന് ഉൾപ്പെടെ ആ ഒരു വ്യൂ കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തത്. ഇപ്പോൾ നമ്മൾ ടീ ടൈം കഴിഞ്ഞു, നമ്മുടെ ഇന്നത്തെ ഫൈനൽ പരിപാടി കഴിഞ്ഞു. ഇനി ഒരു ചെറിയ ക്ലാസ് ആണെന്ന് തോന്നുന്നു. നമ്മൾ നേരെ നമ്മുടെ ഓട്ടോറിയത്തിലോട്ട് ചെല്ലുകയാണ്. അവിടെ സാറന്മാർ നമുക്ക് എന്തൊക്കെയാണ് ഒരുക്കി വെച്ചേക്കണമെന്ന് ഇപ്പോഴും നമുക്ക് അറിയില്ല. അതിന് രണ്ട് കൊരങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടല്ല രണ്ടിൽ കൂടുതൽ കൊരങ്ങ് ഉണ്ടായിരുന്നു. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അതില് ബേസിക്കലി ഇവർക്ക് കിട്ടാത്തൊരു ഭാഗ്യം എനിക്കും കിട്ടി. കാരണം ഒരു അമ്മ കൊരങ്ങ് കുഞ്ഞിനെ മാറോട് പറയട്ടെ പറയട്ടെ, ഇവർക്ക് ബേസിക്കലി ഇവർക്ക് കിട്ടാത്തൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ പേരൻസിനും പിന്നെ ഞങ്ങൾ മൂന്ന് വാച്ച്മാൻമാർക്കുമാണ് ആ ഒരു ഭാഗ്യം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തള്ളക്കുരങ്ങ് അതിൻ്റെ കുഞ്ഞിനെ മാറോടെ അനച്ച് ഭയങ്കര സേഫായിട്ട് കൊണ്ടുപോകണ ഒരു വ്യൂ അത് കറക്റ്റായിട്ട് കിട്ടി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവൾക്ക് കിട്ടാത്ത വേറൊരു ഭാഗ്യമുണ്ട്. മല നമ്മുടെ വേഴാമ്പൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു വ്യൂ ഇത് ഞങ്ങൾക്ക് കിട്ടി. ആ രഞ്ജു സാർ ഞങ്ങൾ വിളിച്ച് കാണിക്കാൻ ശ്രമിച്ചു, പക്ഷെ സാർ ആ ടൈമിൽ ആകാശത്ത് നോക്കി എന്താണൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഇനി അടുത്തതായിട്ട് നമ്മൾ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വീണ്ടും ജനസാന്ദ്ര മേഖലയില ഉള്ള നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലായിരുന്നു നമ്മൾ ഇത്ര നേരം ഇരുന്നത്. ഇനി നമുക്കൊരു ക്ലാസ് ആണെന്ന് തോന്നുന്നു അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിലോട്ട് പോവുകയാണ്. എന്റെ കയ്യിൽ ഈ കളർ കയ്യില് ഈ കളർ കാണുമ്പോ നിങ്ങൾ ഒരു പക്ഷെ എന്തെങ്കിലൊക്കെ തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന സാധനമൊന്നും അല്ല. അല്ല അത് പറയണം, അത് പറയണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു നമ്മുടെ ഇപ്പൊ പോയ കാട്ടിൽ നിന്നും അവിടുത്തെ വാച്ച്മാൻ ഒരു ഇല പറിച്ചു തരികയും അത് കയ്യിലിട്ട് റബ്ബ് ചെയ്ത് ആ പൊട്ടിയ സ്ഥലത്ത് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തുളസി അല്ലടാ, വേറെ എന്തോ ഒരു മരോട്ടിക്ക അങ്ങനെ എന്തോ സാധനം. ഈ സാധനം ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ മുറി ഉണങ്ങുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ യാത്ര ഇപ്പൊ പോയ 4 മണിക്ക് ശേഷമുള്ള ഈ യാത്ര
ഒരുപാട് വിജ്ഞാനമായ അറിവുകളാണ് ഞങ്ങൾക്ക് നൽകിയത്. ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് നമ്മൾ കിടക്കുന്ന മുമ്പ് ഫൈനൽ കൺക്ലൂഷൻ പറയുന്നതായിരിക്കും. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് കൾച്ചറൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടന്നുള്ള നാളെ നമുക്ക് ഇവിടുന്ന് പോകേണ്ടതാണ് ഉച്ചയോടുകൂടി. നമ്മൾ ഇവിടുന്ന് സൈനിങ് ഓഫ്. സോ ഇന്നത്തെ കാര്യം നാളത്തെ കാര്യം അവളെ കാണാനായിട്ട് അവൾ ഒന്നുകൂടി പോകുന്നു, അത്രേ പറഞ്ഞോളൂ. പിന്നെ ബേർഡ്സിനൊക്കെ ഇവിടെ സ്റ്റഫ് കാണാൻ പറ്റുന്ന സാറ് പറഞ്ഞത് വിസിറ്റേഴ്സിനുള്ള വേ ആണിത്. നമ്മള് വീണ്ടും നമ്മള് ആ ഒരു വർണ്ണ വിസ്മയം തന്നെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മള് സൈലന്റ് വാലി കാടുകളിൽ മാത്രം കണ്ടുവരുന്ന സിംഹവാലം കുരങ്ങിനെ നമ്മൾ ഇവിടെ കാണുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ വ്യൂവിലോട്ടാണ് പോകുന്നത്. രണ്ടെണ്ണോ എടാ മറ്റേ ഇല്ല അടിച്ചേക്കരുത്. അപ്പൊ നമ്മള് എത്തിയിരിക്കുകയാണ്. അതെ, ഇവിടെയാണ് ഇവിടെയാണ് മത്സ്യങ്ങളുടെ സെക്ഷൻ. അപ്പൊ നമ്മള് ഇതെല്ലാം എടുക്കണം കേട്ടോ. എന്താ കരിമീനാ? അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ സ്ഥിരം വീടുകളിലുള്ള ഒരു മത്സ്യമാണ്. നമ്മള് ഒട്ടുമിക്ക എല്ലാ പണക്കാരുടെ വീടുകളിലും ഈ പറയുന്ന മത്സ്യത്തിന് അവര് വലിയൊരു കുളമൊക്കെ കെട്ടി വളർത്താറുണ്ട്. ഇന്ത്യൻ ബ്ലാക്ക് ടേർട്ടിൽ. ടേർട്ടിൽസ് ഒക്കെ എവിടെയാണ് ഗ്രോ ചെയ്യുന്നത്? സീ വാട്ടറിലാണോ? ആദ്യം നമുക്ക് മയില് കാണിച്ച സംഭവമാണ്. ഓ ഇംഗ്ലീഷ് പഠിച്ചു, ബി എ പഠിച്ചിട്ടില്ല മയില്. ഇവള് കടികൊള്ളാൻ വേണ്ടി അത്യാവശ്യമുള്ള കുറച്ച് കൂട്ടിലിട്ട ജീവികളെ കണ്ടു. ഒന്ന് അങ്ങോട്ടൊക്കെ വേറൊരു കൂട്ടിലിടത്തെ ജീവിനെയും കാണാം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ ജന്മനാളിനോട് അനുബന്ധിച്ചിട്ടുള്ള മരങ്ങളുണ്ട്. അപ്പൊ എന്റെ നാള് ആ വിട്ടമാണ്, അതില് വന്യാണ് മരം. ആ മരം ഇവിടെ ഇല്ല, ബാക്കി എല്ലാവരുടെയും മരം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നാളെ നമ്മൾ വേറൊരു നക്ഷത്രക്കാവിൽ പോവും, അവിടെ എല്ലാ മരങ്ങളും ഉണ്ടാവുന്ന വിശ്വസിക്കുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് അവിടെ മരങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്ന് വീഡിയോ ആ ഫുള്ള് സൂം ചെയ്തെടുത്തു. അപ്പോൾ
നമ്മള് ഇന്നത്തെ ഫൈനൽ പരിപാടിയും കഴിഞ്ഞു നമ്മൾ കോട്ടേഴ്സിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഔഷധ പാർക്കിൽ പോയി. അത് നല്ലൊരു ഫണ്ണി ആയിട്ടുള്ള ഒരു അനുഭവം ആയിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാരും ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്തു. ഒരുപാട് കുറെ മൃഗങ്ങളെ കാണാൻ പറ്റി, മയിലുണ്ടായിരുന്നു, പിന്നെ ഇവനെ പോലത്തെ കുറച്ച് കട്ടക്കുള്ള സിംഹവാലം കുരങ്ങ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് ജീവികൾ, പിന്നെ ഒരു മലമ്പാമ്പ്. പിന്നെ എന്താ, നമ്മൾ നേരെ ഔഷധ പാർക്കിൽ പോയി, നമുക്ക് കുറച്ച് രുദ്രാക്ഷങ്ങൾ കിട്ടി, അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളെ പരിചയപ്പെടാൻ പറ്റി. കൂടാതെ നമ്മുടെ ഓരോ നക്ഷത്രക്കാർക്കും പറ്റിയ മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ മരങ്ങളെയും പരിചയപ്പെട്ടു. അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഉപയോഗം എന്ന് നമുക്ക് ഇവിടുത്തെ നേച്ചർ ക്യാമ്പിൽ നമ്മുടെ സഹായിയായിരുന്ന ഐപ്പഡ് എല്ലാവർക്കും പറഞ്ഞ് വിവരിച്ചു തന്നു. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കോട്ടേഴ്സിലേക്കാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമ്മൾ നാളെ ഉച്ചയുമില്ല, പിന്നെ ഇന്നത്തെ ഔട്ടിങ് പരിപാടി നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. കൾച്ചറൽ പണി വരെ മാത്രം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ടൈം ഉണ്ട്. 7 മണിക്ക് നമ്മൾ ഒട്ടുപുറത്തിൽ കൾച്ചറൽ പ്രോഗ്രാമിനായിട്ട് പോകുന്നു. മാർട്ടിയുടെ പാട്ടൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. മാർട്ടിയുടെ ഒരു പാട്ട് ഉണ്ടാവും, ഉണ്ടാവണം, തീർച്ചയായും ഉണ്ടാവുമെന്ന് മാർട്ടി പറയുന്നു. അതുപോലെ എല്ലാ മുബീനയുടെ ഒരു പാട്ടുണ്ടാവും. ഓക്കെ, ആ നടന്നോളാം താത്തയില്ലേ, അത് തന്നെ അജിത്തിന്റെ ഒരു ഡാൻസ്, ഇതെല്ലാമാണ് നമ്മളിപ്പോ പാട്ട് കേട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കപ്പോ വൈകിട്ട് അറിയാം എന്തെല്ലാം ആയിരിക്കും നടക്കാൻ പോകുന്നത്. വൈകിട്ട് 7 മണിക്ക് ഓഡിറ്റോറിയം. 3 hours later. അങ്ങനെ നമ്മുടെ ബ്ലോഗിന്റെ അവസാന ഭാഗത്തിൽ സെക്കൻഡ് ഡേ എൻഡിങ് നോക്കു നോക്കു എല്ലാവരും പോയി സാർ ലൈറ്റ് ഓഫ് ചെയ്യാൻ അവള് തന്നെ പറഞ്ഞത്. ഗുഡ് നൈറ്റ്. അപ്പോ ഇവള് പറഞ്ഞ പോലെ ഒട്ടുമിക്ക പണക്കാരുടെ വീട്ടിലും ഉണ്ട്, പിന്നെ ഇവളെ പോലത്തെ ദരിദ്രവാസികളുടെ വീട്ടിലും ഉണ്ടെന്നാണ് ഇവൾ അവകാശപ്പെടുന്നത്. ഇവള് ഓടിത്തരത്തിലാണ് ബ്ലോഗ്. അടിച്ചു പൊട്ടിക്കുന്നു. Thank you.